ഏറ്റവും കൂടുതൽ റിസ്ക് ആണ് ഒരേ കോമ്പിനേഷനിലുള്ളവരെ വെച്ച് കൂടുതൽ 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 സിനിമകൾ ചെയ്യുക എന്ന് കാര്യം. ഇതിൽ നിന്നും വ്യത്യാസപ്പെട്ട് വേണം അടുത്തത്. ഇപ്പം ഏറ്റവും കൂടുതൽ കുതിരവട്ടം പപ്പുവിൻ്റെയൊക്കെ യൂട്ടിലൈസ് ചെയ്തതാണ് പ്രിയചേട്ടൻ്റെ സിനിമകൾ എന്ന് പറഞ്ഞത്. അതുപോലെ ഇന്നസെൻ്റ് ഏട്ടനായാലും മോഹൻലാൽ എല്ലാവരും ഒരേ സിനിമ ക്യാമറാമാൻ ആയാലും, അപ്പം എത്രത്തോളം അത് അടുത്ത സിനിമയിൽ വ്യത്യാസപ്പെട്ടിരിക്കണമെന്ന് പറയുന്ന ഒരു റിസ്ക് ഉണ്ട്. ഇല്ല, അതിനകത്ത് ഒരു സംഭവം വെച്ചാല് ജഗതി ശ്രീകുമാർ ഫോർ എക്സാമ്പിൾ, ശങ്കരാടി സാർ, പപ്പുവട്ടൻ, തിലകൻ സാർ, ഇവരെയൊക്കെ ഒരിക്കലും ആളുകൾക്ക് മടുത്തിട്ടില്ല. അതെ, കാര്യം ഒന്നാമത്തെ കാര്യം അവരുടെ ഒരു പ്രസൻസ്, അവരുടെ റോളുകളിൽ വേഴ്സറ്റൈലായിട്ട് ചെയ്യാനുള്ള കഴിവ്, ഓരോ സീനുകളും മനസ്സിലാക്കി ആളുകളുടെ അവരുടെ പെർഫോമൻസ് കൊണ്ട് പിടിച്ചിരുത്താനുള്ള ഒരു കഴിവ്, ഈ ഇവരുടെ ഈ ഫ്ലെക്സിബിലിറ്റിയുള്ള ആക്ടേഴ്സല്ലേ. ഇവരെത്രയോ ജനറേഷൻ സർവൈവ് ചെയ്ത ആക്ടേഴ്സാണ് ഇവർ. ഒളശ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഒളശ ഒപ്പി ഒളശയൊക്കെ പെട്ടെന്ന്. അതെ, അമ്പിളിച്ചേട്ടൻ പടത്തിലുണ്ടെന്ന് ജഗതി ഉണ്ടല്ലോ, അതൊന്ന് കാണാം, എന്തായാലും കുറച്ച് നേരം കാണാൻ ചിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചില മോശം സിനിമകൾക്ക് ഓടുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതേസമയം ഞാൻ ഈ പുതിയ ജനറേഷനിലൊരു കഴിഞ്ഞ ഒരു 8-9 വർഷമായിട്ട് നോക്കിയിട്ട് ഓരോരുത്തരും പൊങ്ങി വരികയും അതുപോലെ മാഞ്ഞു പോവുകയും ചെയ്യുന്നു, മനസ്സിലെ. അത് ഇവർക്ക് ഇവരൊക്കെ അങ്ങനെ, അതുകൊണ്ടാണ് അവരെല്ലാം എൻ്റെ സിനിമകൾക്ക് ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഇപ്പം ഞാനിപ്പം പപ്പുവേട്ടനെ ഓർത്താൽ ഇപ്പം ടാസ്കി വിളിയട, അല്ലെങ്കിൽ താമരശ്ശേരി ചരം, ഇതൊക്കെ എല്ലാം എനിക്ക് പപ്പുവേട്ടൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതിയ സംഭവങ്ങളാണ് നമ്മൾ. ഓക്കെ, ജഗതിയെ മനസ്സിലെഴുതി കണ്ടുകൊണ്ട് എഴുതിയ സീനുകളുണ്ട്. അപ്പം നമുക്ക് സിനിമ ചെയ്യാൻ എഴുതാനിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഇവർ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് എഴുതാൻ. എഴുതുമ്പോൾ തന്നെ ഇവരെങ്ങനെയായിരിക്കും അതിനെ പെർഫോം ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇവരെല്ലാം വീണ്ടും വീണ്ടും എൻ്റെ സിനിമകളിലുണ്ടായിരുന്നത്. ഇപ്പോഴുള്ള ആൾക്കാരും മിടുക്കന്മാരാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരുടെ ഒരു ഇവരുടെ രീതിയിൽ ഇവർ മലയാളികളുടെ മനസ്സിൽ കയറി ഉറപ്പിച്ച് കുത്തിയിരുന്ന ആൾക്കാരാണ് ഇവർ. അതുപോലുള്ള ആളുകൾ ഇനി ഉണ്ടാവുമോ, ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, അത് നമുക്ക് പറയാൻ പറ്റില്ല.